അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു മുസ്ലിമിൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ ആദ്യം അവൻ ചൊല്ലുന്നത് ചൊല്ലേണ്ടത് എന്താണ്? പിന്നീട് രണ്ടാമത് നമ്മൾ രണ്ടാമത്തെ പരമ്പരയിൽ പറഞ്ഞു എന്ത് പിന്നെ ചൊല്ലേണ്ട ചില ആയത്തുകൾ പറഞ്ഞു. ഏതാണ് ആയത്തുകൾ? സൂറത്ത് ആലി ഇംറാനിലെ നഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലായാത്തിൽ ലിഉലിൽ അൽബാബ് തുടങ്ങുന്ന അവസാനത്തെ 10-11 ആയത്ത് വരും കേട്ടോ. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലായാത്തിൽ ലിഉലിൽ അൽബാബ് തുടങ്ങുന്ന ആയത്തുകളാണ് കേട്ടോ. ഇനി വേറൊരു ഹദീസ് ഉറങ്ങി എണീറ്റ ഉടനെ തന്നെ 3 തവണ കൈകൾ കഴുകണം എന്ന് അടുത്തത് പറയും. ഒരു ഹദീസിൽ പറയുന്നുണ്ട് കേട്ടോ, ഉറങ്ങി എണീറ്റ ഉടനെ 3 തവണ കൈകൾ കഴുകണം. അപ്പോൾ കാരണം അവൻ്റെ കൈകൾ അല്ലെങ്കിൽ അവളുടെ കൈകൾ പല സ്ഥലത്ത് ചിലപ്പോൾ ഉറക്കത്തിൽ പോയിട്ടുണ്ടാവും, അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലെ അവൻ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ അത് വൃത്തിയായിട്ട് കഴുകിയ ശേഷം മാത്രമേ ഉതു എടുക്കാനോ അല്ലെങ്കിൽ കുളിക്കാനോ ഒക്കെ ഉള്ള വെള്ളത്തിലോ മറ്റൊക്കെ ഈ അല്ലെങ്കിൽ മറ്റു പാത്രങ്ങളിലൊക്കെ കൈ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, 3 തവണ കൈകൾ വൃത്തിയായിട്ട് കഴുകണം. മുൻകൈയാണ് കഴുകണ്ടത് കേട്ടോ, ഇവിടെ മുതൽ അങ്ങനെ 3 തവണ കഴുകണം എന്ന് പറയുന്ന ഹദീസുണ്ട്. അതാണ് നമ്മൾ പഠിക്കാവുന്നത്. ഇനി സൂറത്ത് ആലി ഇംറാനിലെ ആയത്തുകൾ ഓതിയത് ഉദു എടുത്ത ശേഷമാണെങ്കിൽ ഉദു എടുക്കൽ നല്ലതാണ്, ഉദു ഇല്ലെങ്കിലും ഓതാം. പക്ഷേ ഒരാളിപ്പോൾ കാണാതല്ല മുസ്ഹഫ് നോക്കിയിട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഖുർആൻ എടുക്കേണ്ടി വരും. അപ്പോൾ ഖുർആൻ എടുക്കുമ്പം അപ്പോൾ എന്ത് ചെയ്യണം, ഉദു എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ മുമ്പാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അല്ലാതെയാണെങ്കിൽ ഇത് പിന്നെ ഉറങ്ങി എണീറ്റ ഉടനെ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന വഇലൈഹി നുഷൂർ എന്ന് ചൊല്ലിയ ശേഷം ഈ ആയത്തുകളും ഓതിയ ശേഷം പിന്നെ കൈ കഴുകിയാൽ മതി കേട്ടോ. ഇനി സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് നമ്പർ 162 കിതാബുൽ വുദൂഇൽ ബാബ് അൽ ഇസ്തിജ്മാരി ഫി വിത്ര, ഇസ്തിജ്മാറ് ചെയ്യുക. വിത്ര വിത്ര നമസ്കരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലേ, കഴിഞ്ഞ ഹദീസിൽ പറഞ്ഞു അല്ലേ, സല്ലല്ലാഹു അലൈഹി വസല്ലമ എണീറ്റ ശേഷം ഉദു എടുത്ത് ഇത് ഈ ആലി ഇംറാനിലെ സൂറത്തുകളൊക്കെ ഓതി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് ആയിരുന്നു അല്ലേ. അപ്പോൾ നബി ആദ്യം 6 തവണ 2 വീതം നിസ്കരിച്ചു അല്ലേ, അപ്പോൾ 12 പിന്നെ ഒറ്റയാക്കി എന്ന് പറഞ്ഞു വിത്ര നിസ്കരിച്ചു, അത് 1 അല്ലെങ്കിൽ 3 നിസ്കരിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വിത്ര എന്ന് പറഞ്ഞാൽ എന്താണ്, ഒറ്റ ഒന്ന് നല്ല അർത്ഥം, ഒറ്റ 1, 3, 5, 7 ഇങ്ങനെയുള്ള ഓഡ് നമ്പേഴ്സ് ആക്കുന്നതിനാണ് വിത്ര എന്ന് പറയുന്നത് കേട്ടോ. വിത്ര ഇനി ഇസ്തിജ്മാർ എന്ന് പറഞ്ഞാൽ കല്ലുകൊണ്ട് ശുചീകരണം നടത്തുക, അത് വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ കല്ലുകൊണ്ട് ശുചീകരണം നടത്തുക. അപ്പം ഒരാൾ മൂത്രമൊഴിച്ചു, അപ്പോൾ കഴുകാൻ വെള്ളമില്ല, അപ്പോൾ എന്ത് ചെയ്യണം, കല്ലുകൊണ്ട് അല്ലെങ്കിൽ ഉണങ്ങിയ പിന്നെ വെള്ളം അല്ലെങ്കിൽ മൂത്രം വലിച്ചെടുക്കാൻ പറ്റുന്ന അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന വസ്തുക്കൾ കൊണ്ട് അതിനെ എന്ത് ചെയ്യണം, ഒപ്പിയെടുക്കണം. അത് മനോഹരം ചെയ്യാൻ അല്ലെങ്കിൽ മൂത്രം ശുചീകരിക്കാമെന്ന് പറയും, അങ്ങനെ ശൗചം ചെയ്യാനും പറ്റും. അപ്പോൾ അത് എന്താണ്, വെള്ളം കിട്ടാത്ത അവസ്ഥയിലാണ് അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഒറ്റയായിട്ട് ചെയ്യണം. എന്താണ്, ഒറ്റയായിട്ട് ചെയ്യണം. ഇനി ആദ്യം അങ്ങനെ ചെയ്ത ശേഷം പിന്നെ കഴുകും ചെയ്യാം, അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും കല്ലുകൊണ്ട് ശുചീകരണം നടത്തുമ്പോൾ ഇസ്തിജ്മാർ എന്ന് പറഞ്ഞാൽ കല്ലുകൊണ്ട് ശുചീകരണം. അപ്പോൾ ഒറ്റയായി ചെയ്യുന്നത് സംബന്ധിച്ച ബാബ് എന്നാണ് ബാബിൻ്റെ പേര്. ആ വിഷയം ഇതിൽ പറയുന്നുണ്ട് ഈ ഹദീസിൽ കേട്ടോ. ഹദ്ദസന അബ്ദുല്ലാഹി ഇബ്നു യൂസഫ് ഖാല അഖ്ബർന മാലിക് അൻ അബി സിനാദ് അൻ അനിൽ അഅ്റജ് അൻ അബി ഹുറൈറ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബു ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തവദ്ദഅ അഹദുക്കും ഫൽയജ്അൽ ഫീ അൻഫിഹി മാഅൻ തുമ്മ ലിയൻസുർ വമൻ ഇസ്തജ്മറ ഫൽയൂതിർ വഇദ ഇസ്തയഖള അഹദുക്കും മിൻ നൗമിഹി ഫല്യഗ്സിൽ യദഹു ഖബ്ല അൻ യുദ്ഖിലഹ ഫീ വുദൂഇഹി ഫഇൻ അഹദക്കും ലാ യദ്രി ഐന ബാതത യദുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് എന്ത്, ഇദാ തവദ്ദഅ അഹദുക്കും നിങ്ങളെ ആരെങ്കിലും വുദു ചെയ്യുമ്പോൾ ഫല്യജ്അൽ ഫീ അംഫിഹി മാഅ സുമ്മ ലിയൻസുർ, അപ്പോൾ അവൻ ആക്കട്ടെ
അവന്റെ അംഫ്, അംഫ് എന്ന് പറഞ്ഞാൽ മൂക്ക്, മൂക്കിനകത്ത് വെള്ളമാക്കട്ടെ. വെള്ളം കയറ്റിയിട്ട് സുമ്മലി അംഫർ, എന്നിട്ട് അവൻ ചീറ്റട്ടെ. അപ്പം ഒരു തുള്ളി കുറച്ച് വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യണം, കൈക്കുമ്പിൾ ഒർഫത്ത് ഒരു കൈക്കുമ്പിൾ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒന്നായിട്ടാക്കിയാൽ തലച്ചോരത്തേക്ക് പോകും. അങ്ങനെയല്ല, ഒരു മൂക്കിൻ്റെ ഈ അറ്റത്താണ് കേട്ടോ, അറ്റത്തുള്ള ഈ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ എന്ത് ചെയ്യണം, വെള്ളം വേണം. അതായത് മൂക്കിൻ്റെ അകത്ത് മാലിന്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ആ ഭാഗം വൃത്തിയാകുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്നിങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ പിടിക്കണം, എന്നാലേ ആവുള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ പിടിച്ചാൽ ആവില്ല. ഇങ്ങനെ പിടിച്ചിട്ട് അതായത് നല്ലോണം വിശ്വാസം ഒന്നായിട്ട് അങ്ങ് പോവിച്ച് ശ്രദ്ധിക്കണം. പലരും അത് ചെയ്യാറില്ല, പുതു ചെയ്യുമ്പോൾ പല ആളുകളും ഇത് ചെയ്യാറില്ല. അത് സുന്നത്താണ് എങ്കിലും അത് പലരും ചെയ്യാറില്ല. അങ്ങനെ എന്നിട്ട് ഇങ്ങനെ നമുക്ക് ചേറ്റും. അങ്ങനെ എല്ലാ പുതുവിൻ്റെ എല്ലാ കാര്യങ്ങളും മൂന്ന് പ്രാവശ്യം ചെയ്യാമല്ലോ. അപ്പോൾ ഇത് മൂന്ന് പ്രാവശ്യം, ഇതിലിപ്പോൾ മൂന്ന് പ്രാവശ്യം എന്ന് പ്രത്യേകം പറയുന്നില്ല. തുമ്മലി അൻസർ ഒമനി സ്തജ്മറ ഫലിയുത്തർ, ഇനി ആരെങ്കിലും ശുചീകരണം കല്ലുകൊണ്ട് ശുചീകരണം നടത്തുന്നെങ്കിൽ അവൻ എന്ത് ചെയ്യട്ടെ, ഒറ്റയാക്കി ചെയ്യട്ടെ. എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ചിലപ്പം മൂത്രം ഫുള്ള് വലിച്ചെടുത്തിട്ടുണ്ടാവണം എന്നില്ല. അപ്പം നോക്കിയിട്ട് എന്ത് ചെയ്യണം, വീണ്ടും ചെയ്യണം. അങ്ങനെ രണ്ട് മൂന്ന്, അപ്പം ഒന്നുകിൽ ഒന്ന് ഒന്നുകൊണ്ട് തീരാൻ സാധ്യതയില്ല. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഒരാൾ എട്ട് പ്രാവശ്യം ചെയ്തു, എട്ട് പ്രാവശ്യം ചെയ്തപ്പോൾ മൂത്രം പോയി എന്ന് ആൾക്ക് ഒരു ബോധ്യം വന്നു, മൂത്രം ഫുള്ള് വലിച്ച് കളഞ്ഞു എന്നുള്ളത്. എങ്കിലും അയാൾ ഒന്നുകൂടെ ചെയ്യണം, അപ്പോൾ ഒമ്പതാവും അല്ലേ. അതാണ് ഒറ്റയാക്കി ചെയ്യാന്ന് പറഞ്ഞത് കേട്ടോ. ഇനി വഇദസ്തൈഖള അഹദുക്കും മിൻ നൗമിഹി, നൗമ എന്ന് പറഞ്ഞാൽ ഉറക്കം, ഉറക്കം. ഇസ്തൈഖള ഉണർന്നു, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ, നിങ്ങളിൽ ഒരാൾ എണീറ്റാൽ, ഉറങ്ങി എണീറ്റാൽ, ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ, ഫൽ യഗ്സിൽ യദഹു, അപ്പോൾ അവൻ അവൻ്റെ ഗസല കഴുകി, കൈ കഴുകി എന്ന് പറഞ്ഞെങ്കിൽ ആയിട്ടില്ലല്ല. കൈ എന്ന് പറഞ്ഞാൽ ഗസല എന്ന് മാത്രമല്ല പറഞ്ഞത്, ഗസല എന്ന് പറഞ്ഞാ കഴുകി നടത്തണ്ട്, കുളിച്ചു എന്ന് നടത്തണ്ട്. ഇവിടെ ഗസല എന്ന് പറഞ്ഞാൽ വാഷ്ഡ്, കഴുകി എന്ന് നടത്തണം കേട്ടോ. ഫൽ യഗ്സിൽ, അവൻ കഴുകട്ടെ. എന്ത് യദഹു, അവൻ്റെ കൈ, അവൻ്റെ കൈ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കൈ, കൈ എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും പെടും. ഖബില അൻ യുദ്ഖിലഹ, ഖബില മുമ്പ്, അൻ യുദ്ഖില അദ്ഖല പ്രവേശിപ്പിച്ചു, യുദ്ഖിലഹ അതിനെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ്, ഏതിനെ, ഈ കൈയിനെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ്, ഫി വദുഇഹി അവൻ്റെ വദുഇൽ, വദു എന്ന് പറഞ്ഞാൽ എന്താണ്, വുദു എടുക്കുന്ന വെള്ളം, അല്ലെങ്കിൽ വുദു എടുക്കാനുള്ള വെള്ളം നിറച്ച പാത്രം എന്നൊക്കെ പറയാം. അപ്പോൾ അതിനാണ് വദു എന്ന് പറയുന്നത്. വുദു എന്ന് പറയുന്നത് വുദു, അങ്ങ് സ്നാനം ചെയ്യുക, അബ്ലൂഷൻ അല്ലേ. വദു എന്ന് പറയുന്നത് എന്താണ്, വുദു എടുക്കുന്ന പാത്രം, അല്ലെങ്കിൽ വുദു എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം നിറച്ച പാത്രത്തിലേക്ക് വദു എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൻ്റെ വദുയിൽ, വുദു എടുക്കാനുള്ള വെള്ളപാത്രത്തിൽ അവൻ കൈ ഇടുന്നതിന് മുമ്പ്, അവൻ കൈ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് അവൻ എന്ത് ചെയ്യട്ടെ, മൂന്ന് പ്രാവശ്യം കൈകൾ കഴുകട്ടെ വൃത്തിയായിട്ട് കേട്ടോ. ഇന്ന അഹദക്കും, നിശ്ചയം, കാരണം, നീ നിങ്ങൾക്കാർക്കും, ലാ എതിരി അവൻ അറിയുകയില്ല, നിങ്ങൾ ആർക്കും അറിയുകയില്ല, ഐന ബാത്തത്ത് യദഹു, യദുഹു ഐന എവിടെ, ബാത്തത്ത്, ബാത്ത പറഞ്ഞാൽ രാപ്പാർത്തു, നേരത്തെ ഹദീസ് പഠിച്ചിട്ടുണ്ട്, ബാത്ത എന്നാൽ രാപ്പാർത്തു, രാത്രി താമസിക്കുന്നതിനാണ് രാപ്പാർത്തു ബാത്ത എന്ന് പറയുന്നത് കേട്ടോ. സ്റ്റേഡ് ഓവർ നൈറ്റ്. ഒരു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസ് പഠിച്ചു, എവിടെ രാപ്പാർത്തത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതൃ സഹോദരി അല്ലേ, അമ്മായി. അപ്പോൾ അവിടെ ബാത്തത്ത് എന്ന് പറഞ്ഞു, ബാത്ത എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ബാത്തത്ത് യദുഹു, അവൻ്റെ കൈ എവിടെയാണ്, ബാത്തത്ത് എന്ന് പറഞ്ഞാൽ യദു എന്നുള്ള സ്ത്രീലിംഗ ആദ്യമാണ് കേട്ടോ. യദ് യദ് എന്ന് പറഞ്ഞാൽ കൈ, അവയവം, സ്ത്രീലിംഗം, മുഅന്നസായിട്ട് ഉപയോഗിക്കുന്നുണ്ടാണ്. അവൻ്റെ കൈ എവിടെ, രാപ്പാർത്തു എന്ന് പറഞ്ഞാൽ, രാപ്പാർത്തു എന്ന് പറഞ്ഞതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കൈ എവിടെ രാത്രിയിൽ പോയതെന്ന് അറിയില്ലല്ലോ, ഇവൻ്റെ കൈ എവിടെയൊക്കെയാ പിടിച്ചിട്ടുണ്ടാവും. അവൻ ചിലപ്പോൾ അവൻ്റെ ലൈംഗി അവയവങ്ങളിലോ എവിടെയെങ്കിലൊക്കെ കൈ കൊണ്ടുപോയിട്ടുണ്ടാവാം, ചിലപ്പോൾ മൂക്കിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടുണ്ടാവും കൈ, അവൻ അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ ഉറക്കത്തിലല്ലേ. അങ്ങനെ അതുകൊണ്ട് എന്ത് ചെയ്യണം, കൈ വൃത്തിയായിട്ട് മൂന്ന് പ്രാവശ്യം കഴുകിയ ശേഷം വേണം എന്ത് ചെയ്യണം, വെള്ളത്തിൻ്റെ പാത്രത്തിൽ പിന്നെ ഇത് ഇടുന്നത്, കൈ ഇടുന്നത്. അപ്പം കുറഞ്ഞ വെള്ളമാണെങ്കിൽ കൈ ഇടരുത് എന്നൊക്കെ വേറെ മസാലകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി അതിൽ ഷറഹയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ കൂടുതൽ വെള്ളം, രണ്ട് കൊല്ലത്തെങ്കിലും വെള്ളം വേണം, പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മദ്ഹബിൽ പല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ രണ്ട് കൊല്ലത്ത് വെള്ളം ഇല്ലാത്ത വെള്ളത്തിലാണെങ്കിൽ കൈ ഇടരുത്, പിന്നെ ഒഴിച്ചിട്ട് കഴുകണം. അപ്പോൾ എന്താണെങ്കിലും ഈ പാത്രത്തിലൊക്കെ തൊടും ഒക്കെ ചെയ്യണ്ടേ. അപ്പോൾ
അതുകൊണ്ട് എന്ത് ചെയ്യണം? കൈ കഴുകണം. അതാണ് ഹദീസ് കേട്ടോ. ഇനി ഇതിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ കുറേ ഭാഗങ്ങൾ നമ്മൾ നോക്കാം. അവസാന ഭാഗം നമ്മൾ സ്കിപ്പ് ചെയ്യാം. കൗലുഹു ഇൻഷാ إذا توضأ أي إذا شرع في الوضوء قوله فليجعل في أنفه ماء كذلك بذر وسقط قوله ماء لغيره وقد اختلف رواة الموطئ في إسقاطه وذكره وثبت ذكره لمسلم من رواية سفيان أبي الزناد إني سيرا ريبورت فليجعل في أنفه ماء نلغي ماء نلغي واكلا أفن ده موكل آكتا موكل كاتي چيتا أده بلنا نلغي ചിലയിടത്ത് മാ എന്നുള്ള വാക്ക് ഇല്ല ചില റിപ്പോർട്ടുകളിൽ. വെള്ളം തന്നെ, കാരണം വെള്ളം കൊണ്ടല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചിലയിടത്ത് മാ എന്നുള്ള വാക്കുണ്ട്, ചിലയിടത്ത് മാ എന്നുള്ള വാക്ക് ഇല്ല. അങ്ങനെ പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇനി കൗലു സുമ്മ ലിയന്തസിർ, ഇനി ലിയന്തസിർ എന്നാണ് അബൂദറിൻ്റെ റിപ്പോർട്ടിലുള്ളത്, ലിയൻസുർ എന്നാണ് മറ്റൊരു റിപ്പോർട്ടിലുള്ളത്. രണ്ടും ഒരർത്ഥമാണ്, ലിയൻസുർ അല്ലെങ്കിൽ ലിയന്തസിർ. അവൻ വെള്ളം കയറ്റിയിട്ട് ചീറ്റട്ടെ, ചീറ്റുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. قوله وإذا استيقظ هكذا عطفه المصنف واقتضى سياقه أنه حديث واحد وليس هو كذلك في الموطئ وقد أخرجه أبو نعيم في المستخرج من موطئ يحيى رواية عبد الرحمن بن يوسف شيخ البخاري مفرقا وكذا هو في موطئ يحيى بن مكير وغيره وكذا فرقه الإسماعيلي من حديث مالك وكذا أخرج مسلم الحديث الأول മിൻ ത്വരീഖി ഇബ്നു ബുക്കൈർ വഗൈരിഹി വകദാ ഫർറഖഹു മിൻ ഹദീസ് മാലിക് വകദാ അഖ്റജഹു മുസ്ലിം അഖ്റജ മുസ്ലിം അൽ ഹദീസ് അവൽ മിൻ ത്വരീഖി ഇബ്നു ഉയൈന അൻ അബി സിനാദ് വസാനി മിൻ ത്വരീഖിൽ മുഗീറത്ത് ഇബ്നു അബ്ദുറഹ്മാൻ അബി സിനാദ്. ഇനി ഇതിൽ പറയുന്നത് ചുരുക്കി പറയാം. അതായത് ചില റിപ്പോർട്ടുകളിൽ ഈ ഹദീസിൻ്റെ ആദ്യ ഭാഗം രണ്ടാം ഭാഗം രണ്ട് ഹദീസായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വൈദസ്തയക്കലാം തൊട്ട് തുടങ്ങുന്ന ഭാഗം വേറെ ഹദീസായിട്ട് നിങ്ങൾ നോക്ക്, അതിൽ ഹദീസ് നോക്ക്, ഹദീസ് ചെയ്തിട്ടില്ലേ. വൈദസ്തയക്കല വൈക്ക് അതായത് ഉറങ്ങി എണീറ്റാൽ നിങ്ങൾ എന്ത് ചെയ്യണം? കൈകൾ മൂന്ന് പ്രാവശ്യം കഴുകണം വധുവിൽ കൈ വെക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു അല്ലേ. ആ ഭാഗം പ്രത്യേക ഒരു ഹദീസും അതുവരെയുള്ളത് വേറെ ഹദീസുമായിട്ടാണ് പല റിപ്പോർട്ടുകളിലും ഉള്ളത്. അപ്പം ഇവിടെ ആരുടെയൊക്കെ പറഞ്ഞു, മുഅത്ത ഉള്ള റിപ്പോർട്ട് പറഞ്ഞു. അങ്ങനെ ബുഖാരിയുടെ തന്നെ ഷെയ്ഖ് ഗുരുവായ അബ്ദുല്ലാഹി ബിൻ യൂസുഫ് എന്നിവരുടെ റിവായത്ത് പ്രകാരം ഉള്ള ഒരു റിപ്പോർട്ട് പറഞ്ഞു. ഇങ്ങനെ മുസ്ലിമിൻ്റെ റിപ്പോർട്ടിലുണ്ട്, ഇങ്ങനെ വ്യത്യസ്തമായിട്ട്. അപ്പോൾ പക്ഷേ ഇവിടെ മുസന്നിഫ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഇവിടെ ഈ കിതാബ് സഹീഹുൽ ബുഖാരി ആരാ? ബുഖാരി, ഇമാം ബുഖാരി അല്ലേ. ബുഖാരിയുടെ ഈ ഹദീസിൽ ബുഖാരി ഇത് രണ്ടും ഒന്നിച്ചാണ് ചേർത്തിരിക്കുന്നത്. ആശയം ഒന്ന് തന്നെ, ഇപ്പോൾ രണ്ടും ഒരൊറ്റ ഹദീസായിട്ട് ചേർത്തിരിക്കുന്നു കേട്ടോ. ഇനി അതെന്തുകൊണ്ടാണ്? വഅല ഹാദാ ഫക അന്നൽ ബുഖാരി കാന യറാ ജവാസ ജംഇൽ ഹദീസൈൻ ഇദ തഹദ സനദുഹുമാ ഫി സിയാഖിൻ വാഹിദിൻ കമാ യറാ ജവാസ തഫ്രീഖിൽ ഹദീസിൽ വാഹിദി ഇദ ഇസ്തമല അലാ ഹുക്മൈനി മുസ്തഖില്ലൈൻ. ഇനി എന്തുകൊണ്ട് ബുഖാരി ഇങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്തു എന്നതിന് ഒരു വിശദീകരണം പറയുന്നു ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി. ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്വയിൽ ബാരിയിലാണ് ഷറഹ് പറയുന്നത് അല്ലേ. എന്ത് ജവാസ് കാന യറ, അദ്ദേഹം അഭിപ്രായം അല്ലെങ്കിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ടാവാം അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ കണ്ടിട്ടുണ്ടാവാം. എന്ത് ജവാസ അനുവദനീയത, ജായിസ് അനുവദനീയമായത് അല്ലേ. ജവാസ അനുവദനീയത ജംഇൽ ഹദീസൈൻ രണ്ട് ഹദീസുകളെ കൂട്ടി യോജിപ്പിക്കൽ ഇതത്തഹദ സനദുഹുമാ ഫി സിയാഖിൻ വാഹിദ് ഒരേ വിഷയത്തിൽ രണ്ട് അതിൻ്റെ സനദുകൾ ഒന്നിച്ചു വന്നാൽ. ഇപ്പം ഇതിൽ സനദിലുള്ള റിപ്പോർട്ടർമാരെല്ലാം ഒന്നു തന്നെ, അല്ലാതെയും വന്നിട്ടുണ്ട്, വേറെ സനദിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റിപ്പോർട്ടർമാരിപ്പം ഇവിടെ ഉദ്ധരിച്ച ഹദീസിലെ ഈ സനദിലെ റിപ്പോർട്ടർമാരെല്ലാവരും ഒരേ റിപ്പോർട്ടർമാരാണ്. അപ്പോൾ രണ്ട് ഹദീസായിട്ടല്ലാതെ ഒരൊറ്റ ഹദീസ് ചുറ്റി ചേർത്തത് അതുകൊണ്ടായിരിക്കാം. പിന്നെ കമാ യറ ഏതുപോലെ കാണുന്നത് പോലെ ജവാസ തഫ്രീഖിൽ ഹദീസിൽ വാഹിദി ഇസ്തമല അലാ ഹുക്മൈനി മുസ്തഖില്ലൈനി രണ്ട് ഹദീസുകൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ, ഇസ്തമല എന്നാൽ ഉൾക്കൊണ്ട്, അലാ ഹുക്മൈനി മുസ്തഖില്ലൈനി രണ്ട് സ്വതന്ത്രമായ വിധികൾ, രണ്ട് സ്വതന്ത്രമായ വിധികളുള്ള ഒരൊറ്റ ഹദീസ് ആണെങ്കിൽ അതിനെ വേർപിരിച്ചിരിക്കുന്നത് പോലെ ഒരൊറ്റ ഹദീസ് അതിൽ രണ്ട് സ്വതന്ത്രമായ മുസ്തഖില്ലായ വിധികൾ, മുസ്തഖില്ല എന്നാൽ മുസ്തഖില്ല ഇനി എന്ന് പറയുമ്പോൾ രണ്ടും
എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് വിധികൾ, രണ്ട് വ്യത്യസ്ത വിധികളുള്ള ഒരൊറ്റ ഹദീസ് ആണെങ്കിൽ അതിനെ വേർപിരിക്കുന്നത് അനുവദനീയമാണ് എന്നത് കാണുന്ന പോലെ ഇവിടെ ഒറ്റ ഹദീസിനെ വേർപിരിക്കാം, രണ്ട് ഹദീസിനെ ഒറ്റയാക്കുക, അങ്ങനെയും ചെയ്തിട്ടുണ്ടാവാം. ഇനി ഖൗലുഹു മിൻ നൗമിഹി അഖദ ബി ഉമൂമിഹി അഷ്ഷാഫിഈ വൽ ജുംഹൂറു ഫസ്തഹബ്ബൂഹു അഖിബ കുല്ലി നൗമിൻ ഫഖസ്സഹു അഹ്മദ് ബി നൗമിൽ ലൈൽ ലഖൗലിഹി في آخر الحديث باتت يده لأن حقيقة المبيت أن يكون في الليل من نومه نور عندنا باغ نوك وايك نوك نوك إذا استيقظ أحدكم من نومه من نومه إذا استيقظ وإذا استيقظ أحدكم من نومه നിങ്ങളിൽ ആരെങ്കിലും അവൻ്റെ ഉറക്കിൽ നിന്ന് എണീറ്റാൽ, ഉറക്കിൽ നിന്ന് എന്നുള്ളത് അഖദ ബി ഉമൂമിഹി അഷ്ഷാഫിഈ വൽ ജുംഹൂറു, ജുംഹൂറാണ് ഭൂരിപക്ഷം അല്ലേ, ഷാഫിഈ ഇമാം ഷാഫിഈ ഇമാം ഷാഫിഈ അതേപോലെ ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഇത് മൊത്തത്തിലെടുത്തിട്ടുണ്ട്. ഉൾമൂമ് എന്ന് പറയുന്നത് മൊത്തത്തിൽ ജനറലായിട്ട് ആം ഉൾമൂമ് ആമിൻ്റെ ജമ്മാണ് ഉൾമൂമ് കേട്ടോ, മൊത്തത്തിലെടുത്തു എന്ന് പറഞ്ഞാൽ പൊതുവായിട്ട് ഏതുറക്കത്തിനും ബാധകം നടത്തും. ഏതുറക്കത്തിലാണെങ്കിലും രാത്രി ഉറങ്ങിയാണെങ്കിലും പകലിറങ്ങുകയാണെങ്കിലും ഈ റൂള് ബാധകം എന്നുള്ള അർത്ഥത്തിലാണ് ഇമാം ഷാഫിഈ അതിനെ എടുത്തിട്ടുള്ളത്. ഫസ്തഹബ്ബൂഹു അഖീബ കുല്ലി നൗമിൻ, എല്ലാ ഉറക്കത്തിന് ശേഷം ഉടനെയും, ഉറക്കത്തിന് എണീറ്റ ഉടനെയും അവർ ഇതിനെ സുന്നത്താക്കി. ഇമാം ഷാഫിഈയുടെ അഭിപ്രായ പ്രകാരം രാത്രി ഉറങ്ങുകയാണെങ്കിലും പകലുറങ്ങുകയാണെങ്കിലും ഇത് എന്താണ്, ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ഇങ്ങനെ കൈകൾ മൂന്ന് പ്രാവശ്യം കഴുകൽ സുന്നത്ത് അല്ലെങ്കിൽ മുസ്തഹബ് ആണ്, നിർബന്ധമല്ല സുന്നത്താണ്. ഇനി വഖസ്സഹു അഹ്മദ് ബിൻ ഉമ്മിൽ ലൈലി, ഇനി അഹ്മദ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ മറ്റൊരു മദ്ഹബിൻ്റെ ഇമാമാണ് അല്ലേ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി രാത്രിയിലെ ഉറക്കത്തിന് മാത്രം ഇത് പ്രത്യേകമാക്കി. അതായത് രാത്രിയിലെ ഉറക്കം കഴിഞ്ഞ ആണെങ്കിൽ എണീക്കുമ്പോഴാണ് ഇങ്ങനെ കഴുകേണ്ടത് എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ. ഈ കൗലി കാരണം ഈ ആഖിറിൽ ഹദീസ് ഹദീസിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നത് കാരണം ബാത്തത്ത് യദുഹു അവൻ്റെ കൈ രാ പാർത്തത് രാത്രി താമസിച്ചതെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ രാത്രിയിലെ ഉറക്കത്തിനൊന്നും അതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ആരുടെ അഭിപ്രായം, ഇമാം അഹ്മദ് ബിൻ ഹംബൽ. കാരണം അവൻ്റെ കൈ എവിടെ രാ പാർത്തു എന്നവൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ നിന്ന് മസല പിടിച്ചിരിക്കുകയാണ് ആര്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ. കാരണം ഇല്ല അന്ന ഹഖീഖത്തുൽ മബീത്ത്, രാത്രി രാ പാർക്ക മബീത്ത് എന്നത് അയ്യക്കുഫില്ലൈൽ, അത് രാത്രിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ അത് പ്രകാരമാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് അഫീ റിവായത്തിൽ അബി ദാവൂദ് സാഖ മുസ്ലിമിൻ ഇസ്നാദഹ ഇദാ ഖാമ അഹദുക്കും മിനൽ ലൈൽ വകദാലി തുർമുദി മിൻ വജ്ഹിൻ ആഖറ സ്വഹീഹിൻ വലി അബി അവാന ഫീ റിവായത്തിൽ സാഖ മുസ്ലിമിൻ ഇസ്നാദഹ അയ്ദൻ ഇദാ ഖാമ അഹദുക്കും ഇലൽ വുദൂഇ ഹീന യസ്ബിഹു ലക്കിന്ന തഗ്രീല യഖതലി ഇൽഹാഖ നൗമിൻ നഹാർ ബി നൗമിൽ ലൈൽ വഇന്നമ ഖുസ്സ നൗമുൽ ലൈൽ ബിദിക്രി ലിൽ ഗലബ. ഇനി വേറെ ചില റിപ്പോർട്ടുകൾ മുസ്ലിമിൻ്റെ റിപ്പോർട്ടിൽ ഇദാ ഖാമ അഹദുക്കും മിനൽ ലൈൽ എന്നുണ്ട്, നിങ്ങൾ രാത്രി ഉറങ്ങി എണീറ്റാൽ എന്നുണ്ട്. വേറെ റിപ്പോർട്ടിൽ എന്താണ് ഇദാ ഖാമ അഹദുക്കും ഇലൽ വുദൂഇ ഹീന യസ്ബിഹു, നേരം പുലരുമ്പോൾ വുദു എടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഉണർന്ന് എണീറ്റാൽ എന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രാത്രി ഉറക്കത്തിൽ നിന്ന് ആണ് ഉണർന്ന് എണീക്കുന്നതെന്ന് മനസ്സിലാക്കാം അല്ലേ. പക്ഷേ ഇനി ലാക്കിന്ന എന്നിരുന്നാലും രാത്രിയിലെ ഉറക്കത്തെ പകലിലെ ഉറക്കവുമായി ചേർത്ത് പറയാം. കാരണം വൈനമ ഹുസ്സ നൈമുല്ലൈൽ നൗമുല്ലൈൽ ബിദിക്രി ലിൽ ഗലബ, ഇവിടെ രാത്രിയുടെ ഉറക്കം എന്ന് പറയാം. കാരണം സാധാരണ രാത്രിയല്ല ഉറങ്ങാം, അതുകൊണ്ട് നബി അങ്ങനെ പറഞ്ഞതോ എന്ത് ഗലബത്ത് ഗാലിബ് എന്താണ് രാത്രിയാണ് ഉറങ്ങാറ് അല്ലേ, പൊതുവേ രാത്രിയല്ലേ അത് ഈ ഉറക്കം വരുന്നത്, ഉറക്കത്തിൻ്റെ സമയം തന്നെ രാത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രിയെ പരാമർശിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഉറക്കത്തിന് പൊതുവേ അത് ബാധകമാണ്, ആ അർത്ഥത്തിലായിരിക്കും മറ്റ് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടാവുക കേട്ടോ. ഇനി അടുത്ത ഖാല റാഫിഈ ഫീ ശർഹിൽ മുസ്നദി യുംകിനു അൻ യുഖാല അൽ കറാഹത്തു ഫിൽ ഗംസ് ലിമൻ നാമ ലൈലൻ അശദ്ദ് മിൻഹാ ലിമൻ നാമ നഹാറ ലിഅന്ന അൽ ഇഹ്തിമാല ഫീ നൗമിൽ ലൈലി അഖറബു ലിതൂലിഹി ആദതൻ ഥുമ്മ അൽ അംറു ഇൻദൽ ജംഹൂരി അലൻ നദ്വി നദ്വി വഹമലഹു അഹ്മദ് അലൽ വുജൂബി في نوم الليل دون النهار وعنه في رواية استحبابه في نوم النهار. ഇനി വേറെ റാഫിഈ ഇമാം പറഞ്ഞിരിക്കുന്നു, ഇമാം റാഫിഈ എന്ന് പറയുന്നത്
ഇമാം ഷാഫിഇയുടെ മദ്ഹബിൽ, അല്ലെങ്കിൽ ഷാഫിഇ മദ്ഹബിലെ പ്രസിദ്ധനായിട്ടുള്ള ഒരു പണ്ഡിതനാണ് ആര്, അതായത് ഇമ്മത്തിലെ മുജ്തഹിദാണ് ഇമാം റാഫിഇ. ഇമാം നവവി മറ്റൊരു മുജ്തഹിദാണ് കേട്ടോ. അപ്പോൾ ഇമാം റാഫിഇയുടെയും ഇമാം നവവിയുടെയും വീക്ഷണങ്ങളിൽ ഷാഫി മദ്ഹബിൽ തന്നെ ചില ചില വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇനി ഫി ഷർഹിൽ മുസ്നദ്, മുസ്നദിന്റെ ഷർഹിൽ പറഞ്ഞിരിക്കുന്നു, യുംകിനു അൻ യുഖാല അൽ കറാഹത്തു ഫിൽ ഗംസ് ലിമൻ നാമ ലൈലൻ, രാത്രി ഉറങ്ങിയ ആള് കൈ കഴുകാതെ ഗംസ് ചെയ്യുന്നത്, ഗംസ് എന്ന് പറഞ്ഞാൽ കൈകൾ മുക്കുക, ഗംസ് കൈകൾ മുക്കുന്നത് കറാഹത്താണെന്ന് പറയപ്പെടാം. കൂടുതൽ എന്ത് അശദ്ദു മിന്ന, കൂടുതൽ കറാഹത്താണ്, കറാഹത്താണ് അത്, കൈകൾ കഴുകാതെ വെള്ളത്തിലിടുന്നതേ കറാഹത്ത്, വെറുക്കപ്പെട്ട കാര്യമാണ്, അത് ഒഴിവാക്കപ്പെടേണ്ട കാര്യമാണ് എന്ന്, അത് ശക്തിയായ കറാഹത്ത് ഉരപ്പാണ്. ഏതിൽ രാത്രിയാണ് ഉറക്കമെങ്കിൽ, ലിമൻ നാമൻ അഹാരൻ, പകലുറങ്ങിയവനെക്കാളും, പകലുറങ്ങിയവന് കറാഹത്ത് ബാധകമാണെങ്കിൽ പോലും, ഷാഫി മദ്ഹബത്തിൽ, കാരണം ഷാഫി മാമും മൊത്തത്തിലാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്നിട്ട് റാഫിഇ മാമ അതിനെ വിശദീകരിക്കണം, എന്ത് എന്ത് എങ്കിലും രാത്രിയിലെ, രാത്രി ഉറങ്ങിയ ആൾ കൈ കഴുകാതെ വെള്ളത്തിൽ കൈയിടുന്നത് അത് കൂടുതൽ ശക്തിയായ കറാഹത്തും, പകലുറങ്ങിയ ആളാകുമ്പോൾ കറാഹത്ത് അത്രക്കില്ല എന്നും മനസ്സിലാക്കാം. ഇനി കാരണം എന്താണ്, ലി അന്നൽ ഇഹ്തിമാല ഫീ നൗമിൽ ലൈലി അഖ്റബു ലിത്തൂലിഹി ആദതൻ, സാധാരണ രാത്രിയിലെ ഉറക്കം കൂടുതൽ കാലദൈർഘ്യം ഉള്ളതായിരിക്കും, സമയദൈർഘ്യം ഉള്ളതായിരിക്കും, അപ്പം കൈകൾ അവിടെ ഇവിടെയൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണല്ലോ. പകല് നേരം കുറച്ച് സമയമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒന്ന് മയങ്ങി ഉറങ്ങാം അല്ലേ, അതാണ് ഇനി പകൽ രാത്രി പോലെ ഉറങ്ങണൊക്കെ ഉണ്ടാവും അല്ലേ, സാധാരണ അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ ഉറങ്ങാൻ പറ്റുമോ. അത് തുമ്മൽ അംറു ഇൻദൽ ജംഹൂരി അലൻ നദ്ബി, ഇനി ഭൂരിഭാഗം ആളുകളുടെ, ഭൂരിഭാഗം പണ്ഡിതന്മാരും പിന്നെ എന്താണ് ഈ കൈകൾ കഴുകുന്നത് നദ്ബ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നദ്ബ് എന്ന് പറഞ്ഞാൽ സുന്നത്ത്, എന്താണ് മന്ദൂബ് മുസ്തഹബ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് സുന്നത്താണ് കേട്ടോ, മന്ദൂബ് മുസ്തഹബ് സുന്നത്ത് എന്നൊക്കെ കേട്ടോ, ഓപ്ഷണൽ ഐച്ഛികമാണ്, ചെയ്താൽ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ കുറ്റമൊന്നുമില്ല, എന്നാലും ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അതാണ് നദ്ബ്. അപ്പോൾ ഭൂരിഭാഗം പണ്ഡിതന്മാരും ഈ കൈകൾ കഴുകുന്നത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. വഹമലഹു അഹ്മദ് അലൽ വുജൂബി ഫീ നൗമിൽ ലൈൽ ദൂന നഹ, ഇനി രാത്രി കൂടാതെ പകൽ, രാത്രിയല്ലാതെ പകലല്ലാതെ രാത്രി, രാത്രി ഉറങ്ങി എണീക്കുമ്പോൾ, രാത്രിയിലെ ഉറക്കത്തിൽ നിന്ന് രാവിലെ എണീക്കുമ്പോൾ, രാവിലെ ആണെങ്കിലും ഇനി തഹജ്ജുദൊക്കെ സമയം കണ്ടുകൊണ്ട് നേരത്തെ എണീക്കും, അപ്പോഴും ഒക്കെ ബാധകമാണ് കേട്ടോ. അപ്പോൾ ഈ കൈകൾ കഴുകുന്നത് വുജൂബ്, നിർബന്ധമാണെന്നാണ് ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായം, നിർബന്ധമാണെന്നാണ് കേട്ടോ. ഇനി അദ്ദേഹത്തിൽ നിന്നുള്ള മറ്റൊരു റിപ്പോർട്ട് ഉണ്ട്, വാൻഹു ഫി റിവായത്ത്, മറ്റൊരു റിപ്പോർട്ടിൽ ഇസ്തിഹ്ബാബി ഫി നൗമിൻ നഹാർ, പകലിൽ ഉറക്കാവുമ്പോൾ സുന്നത്തും രാത്രിയിൽ ഉറക്കാവുമ്പോൾ നിർബന്ധമാണെന്നും ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി കേട്ടോ, മനസ്സിലായില്ലേ. ഇനി അടുത്ത് വത്തഫഖു അലാ അന്നഹു ലാ ഗമസ യദഹു ലം യദുറൽ മാ, ഇനി വെള്ളത്തിൽ അത് ഒരാൾ കൈ ഇട്ടു എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല, വെള്ളത്തിന് പ്രശ്നമൊന്നുമില്ല എന്ന് കാര്യത്തിൽ എല്ലാവർക്കും ഇത്തിഫാഖ് ഉണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും വഖാല ഇസ്ഹാഖ് ദാവൂദ് വത്തബരി യൻജുസു, വെള്ളം നജസാകുന്നുള്ള അഭിപ്രായം പറഞ്ഞവരാണ് ഇവരൊക്കെ, ഇസ്ഹാഖ് ദാവൂദ് തൊബരി എന്നവരൊക്കെ. വസ്തതല്ലരഹും ബിമാ വറദ മിനൽ അംറി ബിറാഖത്തിഹി ലക്കിന്നഹു ഹദീസുൻ ളൈഫ് അഖ്റജഹു. ഇനി അടുത്ത് എന്നാൽ രാത്രി തൻ്റെ കൈ എവിടെയാണ് വെച്ചിരുന്നത് നിങ്ങൾ ആർക്കും അറിയുവാൻ കഴിയുകയില്ല എന്ന ഹദീസിൽ പറയുന്നത് രാത്രി കൈകൾ അശുദ്ധിയായിട്ടുണ്ടാകും എന്ന് സംശയം ഉള്ളതുകൊണ്ടാണ്. രാത്രി കൈകൾ എവിടെയാണ് കൈ വെച്ചതെന്ന് അറിയില്ല എന്നല്ലേ, അപ്പം ചിലപ്പോൾ കൈ അശുദ്ധമായിട്ടുണ്ടാകും, ചിലപ്പോൾ അശുദ്ധമായിട്ടുണ്ടാകും, അപ്പോൾ സംശയമാണ് ഷെക്ക് അല്ലേ. അപ്പോൾ ഷെക്കിൻ്റെ കാര്യത്തിലാവുമ്പോൾ നിർബന്ധം വരില്ല എന്നുള്ളതാണ്, കൈ നജസായി എന്ന് ഉറപ്പില്ലല്ലോ, ഉറപ്പില്ല, സംശയമുള്ളൂ, സംശയമാകുമ്പോൾ അതിൽ നിർബന്ധം വരില്ല എന്നുള്ളതുകൊണ്ടാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഇത് നിർബന്ധമല്ല സുന്നത്താണെന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി നബി വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങി എണീറ്റ ഉടനെ ഷെന്നിൻ മുഅല്ലഖ അല്ലേ, കെട്ടിത്തൂക്കിയ പാത്രത്തിൽ നിന്ന് വുദു എടുത്തു എന്ന് പറയുന്നുണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസിൽ അല്ലേ. അപ്പോൾ അവിടെ നബി കൈ കഴുകിയിട്ട് വുദു എടുത്തു എന്ന് പറഞ്ഞിട്ടില്ല, അതിൽ നിന്നും ചെറിയ മനസ്സിലാക്കുന്നുണ്ട് കൈകൾ കഴുകൽ നിർബന്ധം ഒന്നും അല്ല എന്ന്. ഇനി അതിന് എതിരായിട്ടുള്ള അഭിപ്രായം ഉണ്ട്, അതെങ്ങനെ ചിലർ പറയുന്നു വെച്ചാൽ നബി കൈകൾ ഇടുന്നതിന് മുമ്പ്, വുദുവിൻ്റെ പാത്രത്തിൽ കൈകൾ ഇടുന്നതിന് മുമ്പ് കൈ കഴുകിയിട്ടുണ്ടാവും ചിലപ്പം, അല്ലെങ്കിൽ നബി കൈകൾ കഴുകാതെയും വുദു അനുവദനീയമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്ത് ജവാസ് സ്ഥാപിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ
നബിയുടെ ഖുസൂസിയത്തിൽ പെട്ടത് ആവാം എന്നും അഭിപ്രായങ്ങൾ ഉണ്ട്. ഇനി ചില റിപ്പോർട്ടുകളിൽ ഫൽ യഗ്സിൽ ഹുമാ സലാസാന്നുണ്ട്, മൂന്ന് പ്രാവശ്യം കഴുകട്ടെ എന്ന് ആണല്ലോ. ഇപ്പം നമ്മൾ മൂന്ന് പ്രാവശ്യം അല്ലേ പറഞ്ഞു ഇവിടെ അല്ലേ, ആണോ നോക്ക്, അതിൽക്ക് നോക്കണം. ആ ഇനി വേറെ ചില റിപ്പോർട്ടുകളിൽ ഫലാ യഗ് യദഹു ഫിൽ വദൂഇ ഹത്താ യഗ്സിലഹ, അവൻ അവൻ്റെ കൈ വദൂഇൽ വെക്കാതിരിക്കട്ടെ, അതായത് വുദു എടുക്കുന്ന പാത്രത്തിൽ വെക്കാതിരിക്കട്ടെ, ഹത്താ യഗ്സിലഹ അതിനെ കഴുകുന്നതിന് വരെ, കാരണം കഴുകണം, കഴുകാതെ വുദുവിൻ്റെ വെള്ളത്തിൽ കൈയിടരുത് എന്നുള്ള അഭിപ്രായം കേട്ടോ എന്നുള്ള റിപ്പോർട്ട്. അപ്പോൾ അവിടെ കഴുകൽ എത്ര പ്രാവശ്യം എന്ന് പറഞ്ഞില്ല, മറ്റ് ചില റിപ്പോർട്ടുകളിൽ മൂന്ന് പ്രാവശ്യം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് മൂന്ന് പ്രാവശ്യം എന്ന് പറയുമ്പം അവിടെ കൈ നജസ്സായിട്ടുണ്ട് എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നജസ് കൈ പോണവരെ വേണ്ടേ. അപ്പോൾ മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞതിൽ നിന്ന് ഇത് നിർബന്ധം അല്ല എന്ന് ചിലർ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കാര്യം, കൈ എന്നാൽ ഏത് ഭാഗം എന്നുള്ളതാണ്. വൽ മുറാദു ബിൽ യദി ഹുന അൽ കഫു ദൂന മാ സാദ അലൈഹ ഇത്തിഫാഖ, അതായത് ഈ കൈ എന്ന് പറഞ്ഞാൽ കഫ് ആണ് ഉദ്ദേശം, കഫ് മുൻകൈ, അല്ലാതെ ബാക്കി ഭാഗങ്ങൾ ഇവിടെ നന്നായിട്ട് കഴുകണ്ട, കഴുകണമെന്നില്ല, ഇവിടെ മുതൽ കഴുകിയാൽ മതി കേട്ടോ എന്നത് അക്കാര്യത്തിൽ ഏകകണ്ഠമായ അഭിപ്രായം ആണ്, ഇത്തിഫാക്കാണ് നർത്ഥം. ഇനി ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കൈകൾ കഴുകുന്നത് സുന്നത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കഴുകാതിരിക്കുന്ന കറാഹത്താവില്ല എന്ന അഭിപ്രായമാണ്, കഴുകുന്ന സുന്നത്താണ്, പക്ഷെ കഴുകിയില്ല എന്ന് വിചാരിച്ചിട്ട് കറാഹത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല എന്നുള്ള അഭിപ്രായം ഉള്ളവരും ഉണ്ട്. എന്നാൽ അതിന് തെളിവായിട്ട് പറഞ്ഞാൽ അബൂ ഹുറൈറ അല്ലാഹു അങ്ങനെ ചെയ്തിരുന്നതായും എന്നാൽ അങ്ങനെ കൈകൾ കഴുകാതിരിക്കുന്നതിൽ കുഴപ്പം അദ്ദേഹം കണ്ടിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടും ഉണ്ട് എന്നാണ് കേട്ടോ. അന്നഹു കാന യഫ്അലു വലാ യറാ ബിതർക്കിഹി ബഅസ എന്നാണ്. ഇനി അടുത്ത് ഒരു റിപ്പോർട്ടിൽ ഫലാ യഗ്മിസ് യദഹു ഫിൽ ഇനാഇ ഹത്താ യഗ്സിലഹ, അവൻ അവൻ്റെ കൈ മുക്കാതിരിക്കട്ടെ, ഗമസ മുക്കി മുക്കി, ഫലാ യഗ്മിസ് മുക്കാതിരിക്കട്ടെ, യദഹു അവൻ്റെ കൈ ഫിൽ ഇനാഇ പാത്രത്തിൽ, ഇനാഇ പാത്രം, ഹത്താ യഗ്സിലഹ അവൻ കഴുകുന്നത് വരെ. അപ്പോൾ ഇവിടെ എന്താണ് ഈ പാത്രത്തിൽ കൈ മുക്കുക എന്നാണ് ആണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വഹിയ അബീറു ഫിൽ മുറാദി മിൻ റിവായത്തിൽ ഇദ്ഖാലി അന്ന മുത്തലഖൽ ഇദ്ഖാലി ലാ യതറത്തബു അലൈഹി ഖറാഅത്തു കമൻ അദ്ഖല യദഹു ഫീ നാഇൻ വാസിഉൻ ഫഖ്തറമ മിൻഹു ബിനാഇൻ സഗീറിൻ മിൻ ഗൈരി അൻ തലാമസ യദഹു അൽമാ. ഇനി എന്താണ് വെച്ചാൽ ഒരാൾ കൈകൾ മുക്കുക എന്നതല്ല അവിടെ ഖറാഅത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നുള്ള അഭിപ്രായം പറയാണ്. എന്ത് ഈ കൈകൾ മുക്കുന്നത് കൊണ്ട് മാത്രം കറാഹത്ത് വന്നു ചേരില്ല എന്ന് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് ഒരാൾ വിശാലമായ വാസിയായിട്ടുള്ളൊരു പാത്രം, വിശാലമായ ഒരു പാത്രത്തിലാണ് വെള്ളം ഉള്ളതെന്ന് വിചാരിക്കുക, എന്നിട്ട് അതിൽ നിന്ന് അയാൾ എന്ത് ചെയ്യുന്നു, ചെറിയൊരു പാത്രം കൊണ്ട് കൈ ഇട്ടിട്ട് കൈ അപ്പം വെള്ളത്തിൽ തൊടുന്നില്ല, കൈ വെള്ളത്തിൽ തൊടാതെ ചെറിയൊരു പാത്രം കൊണ്ട് ഉതു എടുക്കുന്നു, എങ്കിൽ അവിടെ കറാഹത്ത് വന്നു ചേരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ കൈ അവിടെ ഇട്ടത് കാരണം നജസ് കയ്യിലുണ്ടായിരിക്കാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഈ വെള്ളത്തിലേക്ക് കലരുന്നു ഇല്ലാന്ന് ഉറപ്പുണ്ട് അവിടെ അല്ലേ. ഇനി ഇനി ഇവിടെ വലൂഇഹി എന്നാൽ വലൂവിന് വേണ്ടിയുള്ള പാത്രത്തിൽ നിന്നാണ്, വലൂ എന്നാൽ വലൂവിന് വേണ്ടിയുള്ള പാത്രം പറഞ്ഞു അല്ലേ. ഇനി അതിൽ എന്തുൾപ്പെടും, കുളിക്ക് വേണ്ടിയുള്ള പാത്രം ഉൾപ്പെടും, കുളിക്ക് വേണ്ടിയുള്ള പാത്രം ഇതിനോട് ചേർത്ത് പറയാം. ഇനി ഇതിനോട് ചേർത്ത് മറ്റ് പാത്രങ്ങളും കയാസാക്കാം, മറ്റ് പാത്രങ്ങൾ ഇപ്പം വേറെ ഉതുവിനും കുളിക്കൊന്നും അല്ലാത്ത നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, വെള്ളമൊക്കെ വെച്ച് അപ്പോൾ അതിൽ വേണ്ട കൈയിടുക, ചേർത്ത് പറയാം. എങ്കിലും അത്തരം പാത്രങ്ങളിൽ കൈകൾ ഇടുന്നത് സുന്നത്താണ് എന്ന അർത്ഥത്തിലാണ്. ഉതുവിനും കുളിക്കും വേണ്ടി ഒഴികെയുള്ള പാത്രങ്ങളിൽ കൈകൾ കഴുകാതെ പ്രവേശിപ്പിക്കുന്നത് കറാഹത്തുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഉതുവിനും കുളിക്കുള്ള പാത്രമാണെങ്കിൽ കറാഹത്തുണ്ടെന്ന് പറയാം, ഉതുവിനും കുളിക്കും അല്ലെങ്കിൽ ഉള്ള പാത്രങ്ങളാണെങ്കിൽ അതിലും പിന്നെ കൈകൾ കഴുകിയ ശേഷം മാത്രം കൈകൾ ഇടുന്നത് സുന്നത്താണ്, പക്ഷേ അങ്ങനെ ചെയ്തില്ലെങ്കിൽ കറാഹത്ത് വരുന്നില്ല എന്നുള്ള അഭിപ്രായം. ഇനി
കുളങ്ങൾ പോലെയുള്ള ഇതിൽ നിരോധനം ബാധകമാവില്ല എന്നുള്ള മറ്റൊരഭിപ്രായം. പാത്രം എന്ന പ്രയോഗത്തിൽ നിന്ന് ഇത് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. അല്ലാഹു അഅലം. ഇനി ഇനിയിപ്പോ വേറൊരു പേര് കൗലുഹു ലാ യദ്രി അയ്ന ബാത്തിയതുഹു, അല്ലേ, അയ്ന ബാത്തിയതുഹു, എവിടെ കൈ പ്രവേശിച്ചു എന്ന് അവൻ അറിയില്ല എന്ന് പറഞ്ഞേ. ഇനി ഇവിടെ കൈ എവിടെ പ്രവേശിച്ചു എന്ന് അറിയില്ല, അത് സംശയമാണ് അവിടെ, അല്ലേ. ലാക്കത്തിയതു അവൻ്റെ കൈ എവിടെ ചേർന്നു എന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ്, മുഖത്തല്ലാഹു ഇല്ല ഹാക്കുമൻ ശക്കഫി ദാലിക വലൗകാന മുസ്തഖൻ വമഫ്ഹൂമുഹു അന്നമൻ ദറാ അയ്ന ബാത്തിയതുഹു. ഒരാൾക്ക് ഇപ്പം അവൻ്റെ കൈ എവിടെ പോയി എന്ന് അറിയാം എന്ന് വിചാരിക്കുക. അറിയാന്ന് പറഞ്ഞാൽ എങ്ങനെ, കമൻ ലഫ അലിഹ ഹിർക്കത്തൻ, ഒരാളിപ്പോൾ കയ്യിൽ ഒരു തുണിക്കഷ്ണം ചുറ്റിക്കെട്ടി കിടന്നുറങ്ങുമ്പേ, തുണിക്കഷ്ണം ചുറ്റിക്കെട്ടിയിട്ട് കിടന്നുറങ്ങി വിചാരിക്കുക. ഹിർക്കത്ത്, ഹിർക്കത്ത് എന്നാൽ ഒരു തുണിക്കഷ്ണം. എന്നിട്ട് മസല ഉദാഹരണമായിട്ട് ഫസ്തയെ കഥ, എന്നിട്ട് അവൻ ഉണർന്നേറ്റു, ഉറങ്ങുമ്പോൾ കയ്യിൽ ഒരു തുണിക്കഷ്ണം ചുറ്റി, അങ്ങനെ ഉണർന്നേണീറ്റപ്പം ഫസ്തയെ കഥ വഹിയാല ഹാലിഹ, അത് അവിടെ തന്നെ ഉണ്ട്, അതേ അവസ്ഥയിലുണ്ട് അല്ല കറാഹത്ത. അപ്പം എന്താണ്, കറാഹത്തില്ല, അയാൾക്ക് കറാഹത്തില്ല. കാരണം എന്താണ്, അയാൾക്ക് കൈ എവിടെ പോയതെന്ന് ഉറപ്പുണ്ടല്ലോ, കൈ എവിടെ പോയിട്ടില്ല. കൈ എവിടെ പോയിട്ടുണ്ടെങ്കിലും അവിടെ കൈയിൻ്റെ മുകളിൽ എന്തുണ്ട്, തുണിക്കഷ്ണല്ലേ. അപ്പം ആ പ്രശ്നമല്ല. വൈങ്കാന ഗസ്ലുഹ മുസ്തഹബ്ബൻ, എങ്കിലും കൈ കഴുകൽ സുന്നത്ത് തന്നെ, അല്ലെങ്കിൽ മുഖ്താർ, മുഖ്താറായ അഭിപ്രായ പ്രകാരം കമാഫി മുസ്തഹബ്. ഇനി പക്ഷെ കറാഹത്ത് വരുന്നില്ല, കൈകൾ സുന്നത്താണ്. കാരണം ഇതിൽ ഹദീസിലുണ്ടല്ലോ കഴുകുന്ന കാര്യം, കേട്ടോ, കഴുകുന്നതാണ് നല്ലത് എന്തായാലും. ഇനി അത്ര മതി. അസ്സലാമു അലൈക്കും.